ഹായ്, ഇതൊരു ക്രിസ്ത്യൻ വെഡിങ് ഗൗണിന്റെ പാറ്റേൺ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഫാബ്രിക് കസ്റ്റമർ തന്നെ ചൂസ് ചെയ്ത ഫാബ്രിക് ആണ്. ഈ സെയിം ഫാബ്രിക് തന്നെ നമ്മൾ യോക്കിൽ യൂസ് ചെയ്യും. ഫ്ലെയർ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പ്ലെയിൻ നെറ്റ് എടുത്തിട്ട് ഈ മെയിൻ ഫാബ്രിക്കില് ഓരോ മോട്ടീവ്സും നമ്മൾ ആപ്ലിക്ക് ചെയ്തു. നമ്മൾ ഹാൻഡ് എംബ്രോയിഡറി ആയിട്ടാണ് ആപ്ലിക്ക് ചെയ്തിട്ട്, എന്നിട്ട് ഈ യോക്കിന്റെ തന്നെ വരുന്ന കട്ട് ബീഡ്സിന്റെ പാറ്റേൺ നമ്മൾ ഓൾ ഓവർ ആയിട്ട് താഴത്തേക്ക് കൊടുക്കും. അതിന്റെ പാറ്റേൺ വരുന്നത് ഇതാണ് നമ്മുടെ ഫിനിഷ്ഡ് ഔട്ട്ഫിറ്റ്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഗൗൺ ആണ്. ഹിറ്റ് ആൻഡ് ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ ഒരു ട്രാൻസ്പെറൻസി വരുന്നുണ്ട്. താഴെ നമ്മള് നെറ്റിലാണ് ആപ്ലിക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ ലൈനിങ് ആയിട്ട് നമ്മൾ ഒരു ലെയർ ഓഫ് നെറ്റ് ഗ്യാദേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാറ്റിൻ ലൈനിങ് ആണ് യോക്കിലും ഫ്ലെയറിനും കൊടുത്തിരിക്കുന്നത്. കസ്റ്റമറിന് ക്യാൻ ഡിഫറെന്റ് ആയിട്ട് വേണം. സോ നമ്മൾ വേറെ സ്കേർട്ടിലാണ് ക്യാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ കസ്റ്റമറിന് പിന്നെയും അത് റീയൂസ് ചെയ്യാൻ പറ്റുള്ളൂ.